പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡെൽറ്റ കണക്ഷനിൽ ലൈൻ കറണ്ടും ഫേസ് കറണ്ടും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ട്. അത് ലൈൻ കറണ്ട് IL ആണെങ്കിൽ, ഫേസ് കറണ്ട് IPH ആണെങ്കിൽ അത് തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് IL ഈക്വൽ ടു √3 IPH എന്നുള്ളതാണ്. ഇത് നമ്മൾ നേരത്തെ ഡെൽറ്റ കണക്ഷനെക്കുറിച്ച് നോട്ട് ചെയ്തപ്പം എഴുതി വെച്ചിട്ടുള്ളൊരു ഇക്വേഷനാണ്. അപ്പോൾ ഈ ഇക്വേഷൻ നമുക്ക് ഡിറൈവ് ചെയ്യേണ്ടതുണ്ട്. സാധാരണ എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഡെറിവേഷൻ. ഇതുപോലൊരു റിലേഷൻ സ്റ്റാർ കണക്ഷനിലുള്ള ഉണ്ട്. അതായത് VL ഈക്വൾ ടു √3 VPH. ആ ഇക്വേഷൻ്റെ ഡെറിവേഷനാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു വെക്റ്റർ ഡയഗ്രാം എല്ലാം വരച്ച് എക്സ്പ്ലെയിൻ ചെയ്തത്. അതുപോലെ ഒരു വെക്റ്റർ ഡയഗ്രാം വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യണം നമുക്ക് ഡെൽറ്റ കണക്ഷനിലെ ഈ റിലേഷൻ, അതായത് IL ഈക്വൾ ടു √3 IPH എന്നുള്ള ഈ റിലേഷൻ നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ ഡിസ്കസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഡെൽറ്റ കണക്ഷനിൽ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യം സംസാരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് ഡെറിവേഷനിലേക്ക് പോകും. അപ്പോൾ ഈ ചിത്രത്തിൽ നോക്കുക നിങ്ങൾ, ഈ ഡയഗ്രത്തിൽ കാണുന്നതാണ് നമ്മളുടെ ഡെൽറ്റ കണക്ഷൻ എന്നുള്ളത്. അപ്പോൾ ഇവിടെ മൂന്ന് കോയിലും കൂടി മൂന്ന് വൈൻഡിങ്സും കൂടി ഒരു മെഷ് രൂപത്തിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ഒന്നിൻ്റെ എൻഡിൽ മറ്റേത് കണക്ട് ചെയ്യും. അതായത് ഇതാണ് മെഷ് ഷേപ്പ്. മെഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കൂടാരം എന്നാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് ഇതിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, ഇവിടെ ഇതാണ് ഫസ്റ്റത്തെ കോയിൽ, ഇതാണ് സെക്കൻഡ് കോയിൽ, ഇതാണ് തേർഡ് കോയിൽ. ക്ലിയർ അല്ലേ? അപ്പോൾ ഫസ്റ്റത്തെ കോയിലിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് കണ്ടോ, ഇതാണ് IR എന്ന് പറഞ്ഞ കറണ്ടാണ്. ഓക്കെ, അതായത് ഫസ്റ്റ് ഫേസിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അതായത് IR എന്ന് പറയുന്നത് എന്താണ്, അപ്പോൾ ഇവിടെ ഫേസ് കറണ്ടാണ്. അതുപോലെ ഈ ഫേസിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് ഏതാ, IB. ക്ലിയർ അല്ലേ? അടുത്ത ഫേസ് ഇതിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് IY. ക്ലിയർ അല്ലേ? അപ്പോൾ IR IY IB ഓരോ ഫേസിലൂടെയും ഫ്ലോ ചെയ്യുന്ന കറണ്ടാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ IR ഈക്വൾ ടു IY ഈക്വൾ ടു IB. അതായത് ഈ മൂന്ന് കറണ്ടുകൾ എന്തായിരിക്കും, ഈക്വൽ ആയിരിക്കും. IR ഈക്വൾ ടു IY ഈക്വൾ ടു IB ഈക്വൾ ടു IPH. IPH എന്ന് പറഞ്ഞാൽ ഫേസ് കറണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് IR IY IB എന്താണ്, ഫേസ് കറണ്ടാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ലൈൻ കറണ്ട് എന്താണെന്ന് നോക്കുക. ലൈൻ കറണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈനിൽ കിട്ടുന്ന കറണ്ടാണ് എന്ത്, ലൈൻ കറണ്ട്. അപ്പോൾ നോക്കൂ ഏതൊക്കെയാണ് നമ്മളെ ലൈന്. ലൈൻ ഇതാണ്, ലൈൻ 1 ഇതൊക്കെയാണ്, ലൈൻ 2 ഇതാണ്, ലൈൻ 3 ഇതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ പുറത്തേക്ക് എന്ത് ചെയ്യുന്നത്, കണക്ഷൻ കൊടുക്കുന്നത്, ലൈന് എടുത്ത് കൊടുക്കുന്നത്. ക്ലിയർ ആവുണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ലൈനിലും കിട്ടുന്ന കറണ്ട് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് ലൈനിൽ കിട്ടുന്ന കറണ്ട് എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലൈൻ. അപ്പോൾ ഇവിടെ കാണിച്ചുണ്ടോ, IR - IB ആണ് ആ ലൈനിൽ കിട്ടുന്ന കറണ്ട്. അതെങ്ങനെ മനസ്സിലായി നമുക്ക് IR - IB ആണ് ആ ലൈനിൽ കിട്ടുന്ന കറണ്ട് എന്ന്? അത് മനസ്സിലാവാൻ ഇവിടെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ജംഗ്ഷൻ എടുക്കുക. ഈ ജംഗ്ഷനിൽ നിന്നാണല്ലോ നമ്മൾ ഫസ്റ്റ് ലൈൻ എടുക്കുന്നത്. ഓക്കെ, ആ ജംഗ്ഷനിലേക്ക് വരുന്ന കറണ്ട് ഏതാന്ന് നോക്കുക. ആ ജംഗ്ഷനിലേക്ക് വരുന്ന കറണ്ട് ഇതാണ് കണ്ടോ, IR ആണ് ആ ജംഗ്ഷനിലേക്ക് വരുന്നത്. ഈ IR എന്ന് പറഞ്ഞ കറണ്ട് ഈ ജംഗ്ഷനിലേക്ക് ഇങ്ങനെ വരികയാണ്. ആരോ മാർക്ക് ഉണ്ടല്ലോ നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ IR എന്ന് പറയുന്ന കറണ്ട് ഈ ജംഗ്ഷനിൽ എത്തുന്നുണ്ട്. ക്ലിയർ? പക്ഷേ ആ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് കറണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് പോകുന്നുണ്ട് കണ്ടോ. ഈ IB പറഞ്ഞ കറണ്ട് ഇങ്ങോട്ട് പോവുകയാണ്. ക്ലിയർ അല്ലേ? ക്ലിയർ. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, IR എന്ന് പറയുന്ന കറണ്ട് ഈ ജംഗ്ഷനിലേക്ക് വരുന്നുണ്ട്. IR. ക്ലിയർ? ഓക്കെ, ആ ജംഗ്ഷനിൽ നിന്ന് IB എന്ന് പറയുന്ന കറണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ജംഗ്ഷനിൽ നിന്ന് പോകുന്നുണ്ട്. ഓക്കെ ആണോ? ക്ലിയർ അല്ല ഈ ജംഗ്ഷനിൽ നിന്ന്. ഓക്കെ, അപ്പം IR വരുന്നു, IB പോകുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് എങ്ങോട്ട് പോവുക, ഈ ലൈനിലേക്ക് ഫ്ലോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതാണ് ഈ ലൈൻ 1 വരിക,
IR എന്ന് IB കുറച്ചിട്ടുള്ളതാണ് എന്ത് ചെയ്യുക, ഇതിലൂടെ ഫ്ലോ ചെയ്യുന്നത്. IR മൈനസ് IB ആണ് ലൈൻ വണ്ണിലൂടെ ഫ്ലോ ചെയ്യുക. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ ജംഗ്ഷനും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇനി രണ്ടാമത്തെ ലൈന് എവിടെ നിന്ന് എടുക്കുന്നത്? രണ്ടാമത്തെ ലൈന് ഈ ജംഗ്ഷൻ എന്നാണ് എടുക്കുന്നത്. ക്ലിയർ അല്ലേ? ആ ജംഗ്ഷൻ എന്നാണ് രണ്ടാമത്തെ ലൈൻ എടുക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ലൈന്. ഓക്കെ, ഇനി ആ ജംഗ്ഷനിലേക്ക് വരുന്ന കറണ്ട് ഏതാ? ജംഗ്ഷനിലേക്ക് വരുന്ന കറണ്ട് ഇതാ ഐ വൈ. ജംഗ്ഷനിൽ നിന്ന് പോകുന്ന കറണ്ടോ? ഇതാ ഐ ആർ. ക്ലിയർ ആവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ ജംഗ്ഷനിലെ ആ ലൈനിലെ കറണ്ട് എന്തായിരിക്കും? ഐ വൈ മൈനസ് ഐ ആർ ആയിരിക്കും. വന്ന കറണ്ടിൽ നിന്ന് പോയ കറണ്ട് കുറച്ചിട്ടുള്ള ബാക്കിയുള്ള കറണ്ടാണ് ലൈനിലൂടെ ഫ്ലോ ചെയ്യുക, അതായത് ഐ വൈ മൈനസ് ഐ ആർ. ക്ലിയർ അല്ലേ? ഇനി ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? മൂന്നാമത്തെ ലൈന്, മൂന്നാമത്തെ ലൈൻ ഇതാണ്. അത് അവിടെ നിന്ന് തന്നെ ഈ ജംഗ്ഷൻ എന്നാണ് വരുന്നത്. ക്ലിയർ അല്ലേ? ആ ജംഗ്ഷനിലേക്ക് വരുന്ന കറണ്ട് ഏതാ? നോക്കൂ നിങ്ങൾ, ഐ ബി ആണ് അതിലേക്ക് വരുന്നത്. ആ ജംഗ്ഷനിൽ നിന്ന് പോകുന്ന കറണ്ട് ഏതാ? ഐ വൈ ആണ് പോകുന്നത്. അപ്പോൾ ആ ജംഗ്ഷനിൽ ബാക്കിയുള്ള കറണ്ട് ഏത്, ഇത് ഈ ലൈനിലൂടെ പോകുന്ന കറണ്ട് ഏതായിരിക്കും? ഐ ബി മൈനസ് ഐ വൈ. ഐ ബി മൈനസ് ഐ വൈ, ഇവിടെ വൈ ആണ്, ഐ ബി മൈനസ് ഐ വൈ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഇതിൽ ഫേസ് കറണ്ട് എന്ന് പറയുന്നത് ഐ ആർ ആണ്, ഐ വൈ ആണ്, ഐ ബി ആണ്. ഇതിലെ ലൈൻ കറണ്ട് എന്ന് പറയുന്നത് മൂന്ന് ലൈൻ കറണ്ടുകളാണുള്ളത്. ഒന്ന് ഐ ആർ മൈനസ് ഐ ബി, ലൈൻ വണ്ണിലൂടെ ഉള്ള കറണ്ട്. രണ്ടാമത്തത് എന്താ? ഐ വൈ മൈനസ് ഐ ആർ, ഇതാണ് ലൈൻ ടൂവിലൂടെ ഉള്ള കറണ്ട്. ഇനി മൂന്നാമത്തത് എന്താ? ഐ ബി മൈനസ് ഐ വൈ, ഇതാണ് ലൈൻ കറണ്ട്. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ നോക്കുന്നത് ഈ ലൈൻ കറണ്ടും ഫേസ് കറണ്ടും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ട്. അതായത് ഫേസ് കറണ്ടിനെ ഐ പി എച്ച് എന്ന് നമ്മൾ ഡിനോട്ട് ചെയ്യുകയാണെങ്കിൽ ഐ പി എച്ച് ഈക്വൽ ടു റൂട്ട്, സോറി, ലൈൻ കറണ്ടിനെ നമ്മൾ ഐ എൽ എന്ന് ഡിനോട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇക്വേഷൻ ഇതാണ്, ഐ എൽ ഈക്വൽ ടു റൂട്ട് ത്രീ ഐ പി എച്ച് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ഇക്വേഷൻ നമ്മൾ ഡിറൈവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഡെറിവേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ഡിറൈവ് ചെയ്യേണ്ടത് ഇതാണ്, ലാസ്റ്റ് എഴുതിയിട്ടുള്ള ഐ എൽ ഈക്വൾ ടു റൂട്ട് ത്രീ ഐ പി എച്ച് എന്നുള്ള ഇക്വേഷനാണ് നമുക്ക് ഡിറൈവ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് നമ്മൾ ഹെഡിങ് എഴുതി, എന്താണ് റിലേഷൻ ബിറ്റ്വീൻ ഫേസ് കറണ്ട് ആൻഡ് ലൈൻ കറണ്ട് ഇൻ ഡെൽറ്റ കണക്ഷൻ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നോക്കാം നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പോൾ അതിനുവേണ്ടി ഫസ്റ്റ് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ് നോട്ട് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു കറണ്ട് ത്രൂ ലൈൻ വൺ, ലൈൻ വണ്ണിലൂടെയുള്ള കറണ്ട്, അതിന് നമ്മൾ ഐ വൺ എന്ന് പേര് വിളിച്ചാൽ ആ കറണ്ട് എന്താണ്? ഐ ആർ മൈനസ് ഐ ബി ആണ്. നമ്മൾ നേരത്തെ കണ്ടു ലൈൻ വണ്ണിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് ഐ ആർ മൈനസ് ഐ ബി ആണ്. ഇനി രണ്ടാമത്തെ നോക്കൂ, കറണ്ട് ത്രൂ ലൈൻ ടു, അതായത് ഐ ടു ഈക്വൾ ടു ഐ വൈ മൈനസ് ഐ ആർ ആണ്, നേരത്തെ കണ്ടതാണ്. കറണ്ട് ത്രൂ ഐ ത്രീ, ലൈൻ ഐ ത്രീ, അതായത് ഐ ത്രീ ഈക്വൾ ടു ഐ ബി മൈനസ് ഐ വൈ. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ, നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് നോട്ട് ചെയ്തു. ഓക്കെ, ഇനി ഈ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഒരു വെക്ടർ ഡയഗ്രാം വരയ്ക്കണം. കഴിഞ്ഞ ഡെറിവേഷനിൽ വരച്ച അതേപോലത്തെ ഒരു വെക്ടർ ഡയഗ്രാം വരയ്ക്കണം. അപ്പോൾ നമുക്ക് ആ വെക്ടർ ഡയഗ്രാം എങ്ങനെയാണ് വരയ്ക്കുന്നത് എന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പോൾ ഈ കാണുന്നതാണ് വെക്ടർ ഡയഗ്രാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വരച്ചിരുന്നത്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ആദ്യം തന്നെ വരച്ചിരുന്നത് മൂന്ന് വോൾട്ടേജസ് ആയിരുന്നു. അതായത് ഈ ലൈനാണ് വരയ്ക്കുക, ഇ ആർ എന്ന് പറയുന്ന വോൾട്ടേജ്, ഫേസ് വോൾട്ടേജ്. അടുത്ത ലൈന് 120 ഡിഗ്രി മാറിയിട്ട് ഏത് വരക്കും? ഇ വൈ വരക്കും. 120 ഡിഗ്രിയാണ് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളത്. ഇനി മൂന്നാമത്തെ ഇത് വരക്കും, ഇ ബി. ഇതിൻ്റെ ഇടയിൽ 120, ഇതിൻ്റെ ഇടയിൽ 120. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വരച്ചതാണിത്. ഓക്കെ, ഇനി നമ്മൾ ഈ മൂന്നും വരച്ച് കഴിഞ്ഞാൽ, മൂന്നും വരച്ച് കഴിഞ്ഞിട്ടോ, ഇത് വരച്ചു, ഇത് വരച്ചു, ഇത് വരച്ചു. അപ്പം വോൾട്ടേജാണ് നമ്മൾ വരച്ച് കഴിഞ്ഞത്. പക്ഷേ നമ്മളുടെ നമ്മളിപ്പം ഡിറൈവ് ചെയ്യുന്നത് കറണ്ടാണ്, അപ്പോൾ നമ്മൾ കറണ്ട് കാണിക്കണം. അപ്പോൾ എപ്പോഴും വോൾട്ടേജിൽ നിന്ന് ചെറിയൊരു ആംഗിള്, ഒരു ആംഗിള് മാറിയിട്ടാണ് കറണ്ട് ഉണ്ടാവുക. അപ്പോൾ ഇത് ഇ ആർ ആണെങ്കിൽ ഈ കുറച്ചും കണ്ട് മാറിയിട്ട് ഇങ്ങനെ വരക്കുക, ഇതാണ് ഐ ആർ. അതേപോലെ ഇ വൈ ഇന്ന് ഒരിത്തിരി ആംഗിള് മാറിയിട്ട് ഇങ്ങോട്ട് വരക്കുന്നത് ഐ വൈ. ക്ലിയർ ആവുണ്ടോ? അതുപോലെ ഇതാണല്ലോ നമ്മളെ ഇ ബി, അതിൽ നിന്ന് ഒരിത്തിരി ആംഗിള് മാറിയിട്ട് എന്ത് വരക്കുക?
ദാ ഐ ബി വരയ്ക്കുക. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ആദ്യം വോൾട്ടേജിൻ്റെ ലൈൻ വരച്ചു. അവിടെ നിന്ന് വലത്തോട്ട് ഒരു ഇത്തിരി ആംഗിൾ മാറിയിട്ട് നമ്മൾ കറണ്ട് വരച്ചു, ഐ ആർ, ഐ വൈ, ഐ ബി വരച്ചു. ക്ലിയർ ആണല്ലോ. ഓക്കെ, ഇനി നമുക്ക് ഒന്നാമത്തെ ലൈനിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് ഒന്ന് നോക്കാം നമുക്ക്. ഓക്കെ നോക്കൂ, നിങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒന്നാമത്തെ ലൈനിലൂടെ കറണ്ട് ത്രൂ ലൈൻ വൺ, ഐ വൺ ഈക്വൾ ടു എന്താണ്, ഐ ആർ മൈനസ് ഐ ബി. ഐ വൺ ഈക്വൾ ടു ഐ ആർ മൈനസ് ഐ ബി. ഓക്കെ, ഇത് നമുക്ക് ആ വെക്ടർ ഡയഗ്രത്തിൽ കാണിക്കണം. അപ്പോൾ നമ്മളിത് കാണിക്കാൻ പോവാണ്. ഐ വൺ ഈക്വൾ ടു ഐ ആർ മൈനസ് ഐ ബി എന്നുള്ളത് ആ വെക്ടർ ഡയഗ്രത്തിൽ നമ്മൾ കാണിക്കാൻ പോവാണ്. ഓക്കെ നോക്കൂ, നിങ്ങൾ ഇപ്പോൾ കാണാം. ഓക്കെ ഇവിടെ ശ്രദ്ധിക്കൂ, ഐ ആർ മൈനസ് ഐ ബി ആണ്. അപ്പോൾ നിങ്ങൾ നോക്കണം എവിടെ നമ്മൾ ഐ ആർ എന്ന് നോക്കുക. നമ്മൾ ഡയഗ്രത്തിൽ ഐ ആർ ഏതാ, ഐ ആർ ഇതാ ഇവിടെ ഓൾറെഡി ഉണ്ട്, കണ്ടോ ഐ ആർ ഉണ്ട്. ഐ ആർ മൈനസ് ഐ ബി, അപ്പോൾ നമ്മൾ ഐ ബി എവിടെ നോക്കണം. ഐ ബി എവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് നോക്കൂ, നിങ്ങൾ ഐ ബി എവിടെ, ഇതാ ഐ ബി ഇവിടെ ഉണ്ട്, കണ്ടോ ഐ ബി. ക്ലിയർ അല്ലേ? പക്ഷെ നമുക്ക് വേണ്ടത് മൈനസ് ഐ ബി ആണ്. അതായത് നമ്മളുടെ ഇക്വേഷൻ എങ്ങനെയാണ് വരുന്നത്, ഐ ആർ മൈനസ് ഐ ബി എന്നാണ് വരുന്നത്. അപ്പോൾ ഇത് ഐ ബി ആയിട്ടുള്ളൂ. അപ്പോൾ മൈനസ് ഐ ബി കിട്ടാൻ നമ്മളിതിനെ നേരെ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് എന്ത് ചെയ്യുക, മറിച്ചിടുക. മറിച്ചിടുമ്പോൾ കിട്ടുന്നതാണ് എന്ത്, മൈനസ് ഐ ബി. ക്ലിയർ ആവുണ്ടോ? ഐ ബി എ നോക്കണം, ഒന്നുകൂടി പറയാണ്, ഐ ബി എ നമ്മൾ ഐ ബി ഇതാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മറിച്ചിട്ടാൽ കിട്ടുന്നതാണ് എന്ത്, മൈനസ് ഐ ബി. ക്ലിയർ ആണല്ലോ? അപ്പോൾ നിങ്ങൾ നോക്കണം, നിങ്ങൾ നമുക്ക് മൈനസ് ഐ ബി കിട്ടി. അപ്പോൾ ഐ ആർ ഇവിടെയുണ്ട്, മൈനസ് ഐ ബി ഇവിടെയുണ്ട്. ക്ലിയർ? ഇനി ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നമ്മൾ വെക്ടർ എങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്യുക, നമ്മൾ സം ചെയ്യൽ എങ്ങനെയാണ്, പാരലലോഗ്രാം വരക്കണം. ഓക്കെ, അപ്പോൾ ഇതിന് പാരലലായിട്ട് ഇവിടെ നമ്മൾ ഇങ്ങനെ വരച്ചു, ഇതിന് പാരലലായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ഇങ്ങനെ വരച്ചു. അപ്പോൾ നമുക്കൊരു പാരലലോഗ്രാം ഉണ്ടായി. ആ പാരലലോഗ്രാം ഒന്ന് നോക്കണം, ആ പാരലലോഗ്രാം നോക്കണം. നമ്മൾ പാരലലോഗ്രാം ഇതാണ്. ഏതൊക്കെയാണ് പാരലലോഗ്രാമിൻ്റെ സൈഡുകൾ, ഒന്ന് ഐ ആർ ആണ്, ഒന്ന് മൈനസ് ഐ ബി ആണ്, പിന്നെ ഇങ്ങനെയാണ്, പിന്നെ ഇങ്ങനെ. ഓക്കെ, ഇതിൻ്റെ ഡയഗണൽ ഇതായിരിക്കും എന്ത്, നമ്മളുടെ റിസൾട്ടൻ്റ്. റിസൾട്ടൻ്റ് പറഞ്ഞാൽ ആരാ, ഐ വൺ. ഐ വൺ ഈക്വൾ ടു ഐ ആർ മൈനസ് ഐ ബി എന്നാണ് നമ്മൾ പറഞ്ഞത്. ക്ലിയർ ആവുണ്ടോ? ഐ വൺ ഈക്വൾ ടു ഐ ആർ മൈനസ് ഐ ബി. ഓക്കെ, മൈനസ് ഐ ബി. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത് രണ്ട് വെക്ടർ ഉണ്ട്, ഐ ആർ ആണ് ഇവിടെ, ഐ ബി ആണ് ഇവിടെ. ഇതിന് രണ്ടിൻ്റെ ഇടയിലുള്ള ആംഗിള് നോക്കൂ നിങ്ങൾ, 60 ഡിഗ്രിയാണ്. ഓക്കെ, 60 ഡിഗ്രി ആയിരിക്കും. ഇത്രയും നിങ്ങൾക്ക് വെക്ടർ ഡയഗ്രത്തിൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇനി നമ്മൾ ഡെറിവേഷൻ്റെ ബാക്കി ഭാഗം നോക്കുകയാണ്. ഇനി നമ്മൾ ഡെറിവേഷൻ്റെ ബാക്കി ഭാഗം നോക്കുകയാണ്. വെക്ടർ ഡയഗ്രത്തിൽ നിന്ന് നമുക്ക് ഇങ്ങനെ കിട്ടും, ഐ വൺ ഈക്വൽ ടു എന്താണ്, നമ്മളൊരു ഇക്വേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തേന് ഇക്വേഷൻ, നമ്മുടെ ഇക്വേഷൻ റൂട്ട് ഓഫ് രണ്ട് വെക്ടേഴ്സ് എയും ബിയും ആണെങ്കിൽ റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ പ്ലസ് പിന്നെന്താന്ന് 2ab കോസ് തീറ്റ. ഇതാണ് നമ്മളെ ഇക്വേഷൻ. ക്ലിയർ അല്ലേ? അപ്പോൾ ആ ഇക്വേഷനിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ സ്ഥാനത്ത് ഇവിടെ ഏതാ വെക്ടർ, ഒന്ന് ഐ ആർ ആണ്. അപ്പോൾ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഐ ആർ സ്ക്വയർ പ്ലസ് പിന്നെ ബി സ്ക്വയർ എന്ന് പറയുമ്പോൾ ഐ ബി സ്ക്വയർ പ്ലസ് 2ab കണ്ടോ. അപ്പോൾ 2ir ib കോസ് തീറ്റ. തീറ്റ എത്രയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു, 60 ഡിഗ്രി. അപ്പോൾ കോസ് 60. ഇക്വേഷനൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ഡെറിവേഷനിൽ തന്നെ പറഞ്ഞതാണ്. ക്ലിയർ അല്ലേ? ഇനി ഞാൻ പറയാണ്, ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, ആ ചിത്രത്തിൽ ഐ ആറും ഐ ബിയും പിന്നെ ഐ വൈ ഒക്കെ ഫേസ് വോൾട്ടേജ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളിവിടെ ഡിനോട്ട് ചെയ്യുന്നത്. ബട്ട് ഐ ആർ ഐ ബി ഈക്വൽ ടു ഐ പി എച്ച്, അതായത് ഫേസ് വോൾട്ടേജ് ആണ്, അല്ല സോറി ഫേസ് കറണ്ട് ആണ്, ക്ഷമിക്കണം, ഐ ആർ ഐ ബി ഫേസ് കറണ്ട് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഐ ആർ ഐ ബി എല്ലാം എന്താണ്, ഫേസ് കറണ്ട് ആണ്. അപ്പോൾ ഐ ആറിനും ഐ ബിക്കും പകരം നമ്മൾ ഐ പി എച്ച് എന്നെന്ത് ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇക്വേഷനിൽ ഐ ആറിനും ഐ ബിക്കും പകരം എന്ത് കൊടുക്കണം, ഐ പി എച്ച് എന്ന് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ എന്താ വരിക, കണ്ടോ ഐ ആർ സ്ക്വയറിന് പകരം അപ്പോൾ എന്താവും, ഐ പി എച്ച് സ്ക്വയറായി. ഐ ബി സ്ക്വയറിന് പകരം
അതും ഐ പി എച്ച് സ്ക്വയറായി. 2IR IB ക്ക് പകരം 2IPH IPH എന്നായി. കോസ് 60 വില എത്രയാണ്? 1/2 ആണ്. അതവിടെ കൊടുത്തു, കണ്ടില്ലേ? കോസ് 60 വില 1/2. ഓക്കെ, അവിടെ കൊടുത്തു. അപ്പോൾ ഈ ഇവിടെ എന്താ സംഭവിക്കുക? നിങ്ങളെ ഇവിടെ ഒരു 2 ഉണ്ട്, ഇവിടെ ഒരു 2 ഉണ്ട്. ആ രണ്ട് 2 കൂടി എന്ത് ചെയ്യും? കട്ട് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണിക്കാം, ഇതും ഇതും എന്ത് ചെയ്തു? കട്ട് ചെയ്ത് പോയി. ബാക്കി എന്താണ്ടാവുക? ഇതാണ് ബാക്കിയുള്ള. ഇവിടെ എഴുതിയാണ് ഈ ഐ പി എച്ച് സ്ക്വയർ ഉണ്ട്, ഇവിടെ എഴുതി. ഈ ഐ പി എച്ച് സ്ക്വയർ ഉണ്ട്, അത് ഇവിടെ എഴുതി. പിന്നെ ഇവിടെ എന്താണ്ടാവുക? IPH × IPH, അത് ഇവിടെ എഴുതി. ക്ലിയർ അല്ലേ? അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നോക്കി. ഈ ഐ പി എച്ച് സ്ക്വയർ ഇങ്ങോട്ട് എടുത്ത് എഴുതി, ഈ ഐ പി എച്ച് സ്ക്വയർ ഇങ്ങോട്ട് എടുത്ത് എഴുതി. ഇവിടെ ഈ IPH × IPH എന്താണ്? വീണ്ടും ഒരു IPH സ്ക്വയർ. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? നോക്കൂ നിങ്ങൾ ഈ സ്റ്റെപ്പിൽ ഇപ്പോൾ എന്താ കാണുക? IPH സ്ക്വയർ പ്ലസ് IPH സ്ക്വയർ, അതായത് 3IPH സ്ക്വയർ. I1 = 3IPH സ്ക്വയർ. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ √3IPH സ്ക്വയർ ആണ്. അപ്പോൾ അതിനെടുത്തു കഴിഞ്ഞാൽ √3 തന്നെയാണ്. IPH സ്ക്വയറിൻ്റെ റൂട്ട് എന്താണ്? IPH. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? I1 = √3IPH എന്ന് കിട്ടി. ഇപ്പം നമ്മൾ ലൈൻ കറണ്ട് ത്രൂ ലൈൻ 1 മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതായത് I1 = IR - IB എന്നുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ I2 ഇതുപോലെ ചെയ്യാമെന്ന് കരുതുക, ഈ I3 ഇതുപോലെ ചെയ്യാമെന്ന് കരുതുക. ഏത് ചെയ്താലും നമുക്കിങ്ങനെ കിട്ടും, ഇതന്നെയാണ് കിട്ടുക, √3IPH എന്ന് തന്നെയാണ് കിട്ടുക. അതായത് I2 = √3IPH എന്നും I3 = √3IPH എന്നും നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ ചെയ്താൽ ഇതുപോലെ ആൻസർ കിട്ടും നമുക്ക്. അപ്പോൾ ഈ I1 I2 I3 എന്ന് പറയുന്നത് ഓരോ ലൈനിലൂടെയും ഫ്ലോ ചെയ്യുന്ന കറണ്ടാണ്. അപ്പോൾ നമുക്ക് I1 നും I2 നും I3 നും പകരം കോമൺ ആയിട്ട് നമുക്ക് എന്ത് കൊടുക്കുക? ലൈൻ കറണ്ട് എന്ന് കൊടുക്കുക. സോറി, ഇവിടെ ലൈൻ വോൾട്ടേജ് എന്നാണ് എഴുതിയത്, ലൈൻ കറണ്ടാണ് കേട്ടോ. നമുക്ക് ഇതിന് പകരം നമുക്ക് ലൈൻ കറണ്ട് വോൾട്ടേജ് എന്നുള്ളതിന് പകരം ലൈൻ കറണ്ടാണ്, ലൈൻ കറണ്ട്. ഓക്കെ, ലൈൻ കറണ്ട് മിസ്റ്റേക്കാണ്, ലൈൻ കറണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അവസാനം എന്താ കിട്ടുക? ഉണ്ടോ, അതിന് പകരം IL എന്ന് കൊടുത്തു കഴിഞ്ഞാൽ IL = √3IPH. ഓക്കെ, ഇതാണ് നമുക്ക് ഡിറൈവ് ചെയ്യേണ്ട ഇക്വേഷൻ. ഡെറിവേഷൻ മനസ്സിലായിട്ടുണ്ടാവുന്ന വിചാരിക്കുകയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഓക്കെ.